സംസ്ഥാനത്തെ കോവിഡ് വ്യാപനം വർദ്ധിച്ചു. ഇടുക്കി ജില്ലയിലും ഭീതി ഒഴിയുന്നില്ല. ജില്ലയിൽ ഇന്നലെ 598 പേർക്ക് കൂടി കോവിഡ് 19 സ്ഥിരീകരിച്ചു. 16.59% ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. ജില്ലയിൽ ഉറവിടം വ്യക്തമല്ലാത്ത 7 കേസുകളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. 307 പേർ കോവിഡ് രോഗമുക്തി നേടി. വിശദാംശങ്ങളുമായി മുരിക്കാശ്ശേരിയിൽ നിന്നും സൽജി ഈട്ടിത്തോപ്പ് ചേരുന്നു. ജില്ലയിൽ 598 പേർക്ക് കൂടി കോവിഡ് 19 പോസിറ്റീവായി. 587 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം സ്ഥിരീകരിച്ചത്. 7 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. 16.59% ഇന്നലത്തെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. 2 ആരോഗ്യ പ്രവർത്തകർക്കുൾപ്പെടെ 598 പേർക്കാണ് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത്. അടിമാലി പള്ളിവാസൽ വെള്ളത്തൂവൽ കരുണാപുരം കാഞ്ചിയാർ മണക്കാട് സ്വദേശികളുടെ രോഗ ഉറവിടമാണ് വ്യക്തമല്ലാത്തത്. വെള്ളിയാമറ്റത്ത് 37 പേർക്കും വണ്ണപ്പുറത്ത് 29 പേർക്കും കുടയത്തൂരിലും വണ്ടിപ്പെരിയാറിലും 20 പേർക്ക് വീതവും തൊടുപുഴിയിൽ 77 പേർക്കും പാമ്പാടുംപാറയിൽ 21 പേർക്കും നെടുങ്കണ്ടത്ത് 23 പേർക്കും കാഞ്ചിയാറിൽ 33 പേർക്കും അടിമാലിയിൽ 27 പേർക്കും ഉൾപ്പെടെ 598 പേർക്കാണ് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത്. 92,959 പേർക്ക് ഇതുവരെ രോഗം ഭേദമായിട്ടുണ്ട്. 239 പേർ മരണപ്പെടുകയും ചെയ്തു. 842 പേരാണ് ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞു വരുന്നത്. 4,092 പേർ ജില്ലയിലെ വിവിധ വീടുകളിലാണ് ഐസൊലേഷനുള്ളത്. 9,02,043 പേരുടെ സ്രവ സാമ്പിളുകളാണ് ഇതുവരെ പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. 957 പേരുടെ പരിശോധന ഫലമാണ് ഇനി ലഭിക്കാനുള്ളത്.